കാസർഗോഡിന്റെ വികസന കാര്യത്തിൽ എൽ ഡി എഫും യു ഡി എഫും വട്ടപൂജ്യമെന്ന് എൻ ഡി എ സ്ഥാനാർത്ഥി എം എൽ അശ്വിനി. സപ്തഭാഷാ സംഗമഭൂമിയായ കാസർഗോഡ് മണ്ഡലത്തിൽ ഇത്തവണ താമര വിരിയുമെന്നും അശ്വിനി. തെരഞ്ഞെടുപ്പ് പ്രചരണ പരിപാടിയുടെ ഭാഗമായി പഴയങ്ങാടി കോഴിബസാറിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അവർ. ബുധനാഴ്ച രാവിലെ പാണപ്പുഴയിൽ നിന്ന് ആരംഭിച്ച എൻ ഡി എ പ്രചരണ ജാഥ ഉച്ചയോടെയാണ് മാടായിലെത്തിയത്. വെങ്ങര, മാടായി തെരു എന്നിവിടങ്ങളിലെ സ്വീകരണത്തിന് ശേഷം ഉച്ചയ്ക്ക് 2:30 കോഴിബസാറിലെത്തി. പ്രചരണ രംഗത്ത് ഏറെ മുന്നിലാണ് എൻ ഡി എന്ന് എം എൽ അശ്വിനി പറഞ്ഞു. വികസന രംഗത്ത് കാസർഗോഡ് എന്നും പിന്നിലാണ്. ഇതിന് കാരണം എൽ ഡി എഫും യു ഡി എഫുമാണ്. മികച്ച ആശുപത്രിയോ വിദ്യാഭ്യാസ സ്ഥാപനമോ തൊഴിൽ സംരംഭമോ ഒന്നും കാസർഗോഡിനില്ല. കുടിവെള്ളം പോലും കൃത്യമായി കിട്ടാത്ത മണ്ഡലമാണ് കാസർഗോഡെന്നും താൻ വിജയിച്ചു വന്നാൽ നിരവധിയായ വികസന പ്രവർത്തനങ്ങൾ നടപ്പിലാക്കുമെന്നും എം എൽ അശ്വിനി പറഞ്ഞു. മൊത്തത്തിൽ ഇപ്പോൾ കാസർഗോഡ് ഡെവലപ്മെൻറ്റ് ഒട്ടം പൂജ്യമാണ്. നമ്മളിപ്പോഴും നമ്മളെ കാസർഗോഡിൻ്റെ കുട്ടികൾ തൊട്ടടുത്തുള്ള കർണാടകയെ ആശ്രയിക്കുന്നുള്ളത് പഠിക്കാൻ വേണ്ടിയിട്ട്. എമർജൻസി കേസുകൾ വന്നിട്ടുണ്ടെങ്കിൽ ഒരു പെട്ടെന്ന് പോകാൻ വേണ്ടിയിട്ട് തൊട്ടടുത്തുള്ള കർണാടകയെ നമ്മൾ ആശ്രയിക്കുന്നുള്ളത്. കുടിവെള്ളത്തിൻ്റെ കാസർഗോഡ് ജില്ല പറഞ്ഞെങ്കിൽ ഒരു വാട്ടർ റിസോഴ്സ് പ്ലേസസ് ആണ്. പക്ഷേ നമുക്ക് കുടിവെള്ളത്തിന് ക്ഷാമങ്ങളുണ്ട്. അപ്പോൾ ഡെവലപ്മെൻറ്റ്സിൽ ഒട്ടം പൂജ്യമാണെന്ന് പറയാൻ ഞാൻ ഇതാക്കുന്നു. സപ്തഭാഷാ സംഗമഭൂമിയായ കാസർഗോഡ് വ്യത്യസ്ത ഭാഷ സംസാരിച്ചുകൊണ്ടാണ് സ്ഥാനാർത്ഥിയുടെ വോട്ടഭ്യർത്ഥന. എല്ലാ നന്ന പ്രീതിയ സഹോദരരികെ, മതബാന്ധ ബാന്ധവരികെ, നിമ്മെല്ലാര പ്രീതി ആശീർവാദ സദാ നന്മേലെ ഇർലി അಂತ കേൾക്കൊണ്ടു നിമ്മ അത്യ അമൂല്യവാദ മതവന്നു താവര ചിഹ്നകെ കൊട്ടു നന്ന ജയഗൊളിസ്ബേക്കാകി നാനു വിനന്തിച്ചുകൊള്ളുത്തേനെ. നിക്കല്ല മാത്തിരല പ്രീതി ആശീർവാദ എന്ന മെത്ത് സദാ ഉപ്പടുപ്പണ്ടത് കേനൊന്ന് നിക്കല്ല അത്യമുലായിച്ചിന വോട്ട് താവരച്ചിന്നക കൊറുത് എന്ന ബഹുമത്തെടുത്ത് ഗെൽപാത് കൊറുട് പണത് ഞാൻ നിക്കളുടെ കേനന്തുല്ലേ. ബി ജെ പി കാസർഗോഡ് ജില്ലാ സെക്രട്ടറി എൻ മധു, കാസർഗോഡ് പാർലമെൻറ് മണ്ഡലം വൈസ് ചെയർമാൻ എ വി സനിൽ, സി ഭാസ്കരൻ, സി വി സുമേഷ്, കെ സജീവൻ, സുജിത്ത് വടക്കൻ, സി നാരായണൻ, ടി എസ് ഉണ്ണി എന്നിവരും സ്ഥാനാർത്ഥിക്കൊപ്പം ഉണ്ടായിരുന്നു. നെറ്റ്വർക്ക് ന്യൂസ്, പഴയങ്ങാടി.